നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വിഷ്ണുക്കൊടൂർ. നമ്മുടെ രണ്ടാമത്തെ ദിവസം ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമല്ല, ഞങ്ങളുടെ ഇപ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ ദിവസമാണ്. എത്ര ദിവസം ഞങ്ങളിവിടെ പോസ്റ്റായിരുന്നു. നമ്മൾ നിൽക്കുന്നത് മൈസൂരെ നമ്മുടെ ലോറി ഷെഡിലാണ്. നിങ്ങൾക്ക് പുറകെ കാണുന്ന ആ ഒരു കളറ് ലൈറ്റൊക്കെ കണ്ടോ, അതാണ് ചാമുണ്ഡി ഹിൽസ് ആണ് നിൽക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾക്ക് നിൽക്കുന്നത്. അങ്ങനെ 5 ദിവസത്തെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നമുക്കൊരു ലോഡ് കിട്ടി. മൈസൂരിൽ നിന്ന് ഞങ്ങൾ ബാംഗ്ലൂർ പുതിയ ഹൈവേ വഴി ഞങ്ങൾ ബാംഗ്ലൂർ ചെല്ലും. ബാംഗ്ലൂരിൽ നിന്ന് കല്ലുമായിട്ട് ഞങ്ങൾ തിരിച്ച് ബോഡിമേട്ട് കയറി മൂന്നാർ പൂപ്പാറ റൂട്ട് വഴി രാജകുമാരിക്കാണ് നമ്മുടെ യാത്ര. വേറെ ലെവൽ ഐറ്റമാണ്. ബോഡിമേട്ട് വഴിയൊക്കെ കയറ്റമൊക്കെ എങ്ങനെയായിരിക്കും കയറുന്ന, സിഗ്നയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊക്കെ നോക്കണം. ഇത്ര നാൾ നമ്മുടെ യാത്രകളെല്ലാം ഭാരത് ബെൻസിലായിരുന്നു. ഭാരത് ബെൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ഓടിക്കാനും യാത്ര ചെയ്യാനൊക്കെ. സിഗ്നയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര ഒരു റേഞ്ചിലൊക്കെ പോകുന്നത്. ഇങ്ങോട്ട് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് മെക്കാനിക്കൽ സസ്പെൻഡഡ് സീറ്റൊക്കെ പൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് എപ്പോഴും നമ്മുടെ സ്വന്തം സഹചാരിയും നമ്മുടെ വലങ്കയും നമ്മുടെ ഏറ്റവും അടുത്ത ചങ്കുമായ നമ്മുടെ പ്രവീൺ മച്ചാനാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രവീൺ മച്ചാനാണ് എന്നത്തെ പോലെ നമ്മുടെ കൂടെ നിന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇവിടെ നിന്ന് യാത്ര തുടങ്ങണം. മൈസൂരിൽ നിന്ന് നേരെ ബാംഗ്ലൂരിൽ നിന്ന് നേരെ മൂന്നാർ രാജകുമാരി. അപ്പോൾ പോയേക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മുടെ പ്രവീൺ മച്ചാൻ ക്യാമറയ്ക്ക് പുറകിലേക്ക് പോയി. പിന്നെ ഇടയ്ക്ക് ഡ്രൈവിംഗ് സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാം. കുറേ കഥകൾ പറയാനുണ്ട് ഞങ്ങളുടെ. ഇപ്പം ഓൾമോസ്റ്റ് ഞങ്ങളിപ്പം ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് എനിക്കൊന്നും എത്ര നാളായിടാ നമ്മളിപ്പോൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് 2 വർഷം 2 വർഷം റേഞ്ച് ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇതിലോട്ട് കയറാൻ പോവാണ് ഞാൻ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതിപ്പം നമ്മൾക്ക് എടുത്തതേ ഉള്ളൂ ഈ വണ്ടി എങ്ങനെയാണത്. അപ്പം സിഗ്ന ആദ്യമായിട്ട് നമ്മുടെ ഒരു ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ വണ്ടികളെല്ലാം കണ്ടിട്ടില്ലേ, നമ്മുടെ എല്ലാം ഫുൾ ഭാരത് ബെൻസുകളാണ് എടുത്തിരിക്കുന്ന വണ്ടികളെല്ലാം. അപ്പോൾ ആദ്യമായിട്ടാണ് സിഗ്ന വന്നത്. അപ്പോൾ എന്താണേലും ജസ്റ്റ് ഇതിലോട്ട് ഒന്ന് കയറാം. സിഗ്നയ്ക്കകത്ത് എനിക്ക് ഏറ്റവും പ്രശ്നമുള്ളൊരു കാര്യം ഈ അകത്തേക്ക് കയറുന്നതാണ്. നമ്മൾ ഈ 18-ാം പടിയൊക്കെ വലിഞ്ഞ് കയറുന്ന രീതിക്ക് കയറണം. പിന്നെന്നുണ്ടോ, സീറ്റ് നമുക്ക് മെക്കാനിക്കൽ സസ്പെൻഡഡ് സീറ്റാണ്. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ആയിട്ടുള്ള സ്റ്റിയറിങ്ങും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നൈസായിട്ട് ഇവിടുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അപ്പം ക്യുവിൻസിൻ്റെ സൗണ്ട് കേൾക്കണ്ടേ, ലെയ്ലാൻഡിൻ്റെയും ബാക്കി എപ്പോഴും നമ്മൾ സൗണ്ടൊക്കെ പറയുന്ന പോലെ ജസ്റ്റ് നിങ്ങൾക്ക് ആ ക്യുവിൻസിൻ്റെ സൗണ്ടോടെ ഞാനൊന്ന് കേൾപ്പിക്കാം. ആ ഒരു കംപ്രഷനൊക്കെ അങ്ങോട്ട് ശ്രദ്ധിച്ചോണം. നമ്മളെ ഈ ക്യുവിൻസിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ളൊരു കാര്യം, അതായത് നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു റേസിങ്ങിൽ ഇങ്ങനെ നിന്നാണ് കയറി വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സൗണ്ട്. എന്നിട്ട് ആ ഒരു റേഞ്ചിലേക്ക് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഏത് കുന്നും മലയാവും വലിഞ്ഞ് കയറിക്കോളും. ഇങ്ങോട്ട് വയനാട് വന്ന സമയത്ത് നമുക്കിത് മനസ്സിലായി. ഏതായാലും ഈ റൂട്ടിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഓടി നമ്മുടെ ബാംഗ്ലൂർ മൈസൂർ ഹൈവേ ഉണ്ടല്ലോ, ആ ഒരു കിഡിലൻ ഹൈവേയിലെത്തി. അവിടുത്തെ ആദ്യത്തെ ടോളിൻ്റെ വാതിക്കലാണ് നിൽക്കുന്നത്. അവിടെ ഞങ്ങൾ വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടോ ആ കാണുന്നതാണ് നമ്മുടെ ടോളെന്ന് പറയുന്നത്. രാത്രിയിലുള്ളൊരു രക്ഷയില്ല, നല്ല രസമാണ് രാത്രിയിലത്തെ ആ കാഴ്ച കാണാൻ. അപ്പം നമ്മൾ ഇനി ആ ഹൈവേയിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മൾ ഹൈവേയിലേക്ക് കയറിയിട്ട് വെച്ചാൽ അവിടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന സമയത്ത് വീഡിയോസൊന്നും എടുത്തില്ല, നല്ല ഇരുട്ടായിരുന്നു. ഇപ്പോൾ ഇവിടം തൊട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമുക്കിനിയും ഇവിടുന്ന് നേരെ വണ്ടി എടുത്ത് ഹൈവേ കൂടെ നമ്മുടെ ബാംഗ്ലൂർ മൈസൂർ ഹൈവേ കുറച്ച് കഥകളൊക്കെ ആയിട്ട് നമുക്ക് നേരെ പോകാം. പ്രവീണേ കയറിക്കോ. അപ്പോൾ ഏതായാലും നമുക്കിനി ഇവിടുന്ന് മുന്നോട്ട് എടുക്കാം. കുറച്ച് ദൂരം മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫാസ്റ്റാഗ് റീചാർജ് ചെയ്തേ ഉള്ളൂ. എനിക്ക് നമ്മൾ എൻ്റെ ട്രിപ്പ് ഒരു 3500-4000 റേഞ്ചിൽ നമുക്ക് ടോൾ ആകത്തുള്ളൂ. അപ്പോൾ ഏതായാലും വണ്ടി ജസ്റ്റ് എടുക്കാം. ക്യുമിൻസിൻ്റെ സൗണ്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക്, കമിൻസിൻ്റെ. ഇപ്പം നമ്മൾ ഈ വണ്ടി ആദ്യം ഇപ്പോൾ ഈ എടുക്കുമ്പോഴത്തേന് നമ്മൾ ഹെവി മോഡിലായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈറ്റ് മോഡിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ലൈറ്റ് മോഡിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പിന്നെ സംഭവം അങ്ങ് പൊക്കോളും. അപ്പോൾ അതെ നമ്മുടെ ടോള് ഫ്രണ്ടിലുണ്ട്. വലിയൊരു ഏരിയയാണ് നമ്മൾ ഈ പറഞ്ഞൊരു ടോളെന്ന് പറയുന്നത്. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ ഒരു നമ്മുടെ സിഗ്നയ്ക്ക് കുറച്ച് വീതി കൂടുതലാണ്. നമ്മളിപ്പോൾ നമ്മുടെ മറ്റ് വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് സിഗ്നയ്ക്ക് കുറച്ച് വീതി കൂടുതലാണ്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ സൈഡൊക്കെ നോക്കി വേണം
നമ്മൾ പറഞ്ഞു തീർന്നില്ല അതിന് പിന്നെ. അങ്ങനെ ടോള് കടന്നു. ശരിക്കും ഇത് നമ്മുടെ ഞാൻ കുറച്ചുകൂടെ പുറത്തോട്ട് വൈഡാക്കി അത് വെച്ചിരിക്കുന്നത്. അതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ നല്ല പുറകോട്ട് നിങ്ങൾക്ക് ഞാൻ ഇരിക്കുന്ന പൊസിഷൻ കാണും പറയാം. ഞാൻ എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് പുറകോട്ട് ഇറക്കി വെച്ചാണ് എപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വളരെ എളുപ്പം ഭയങ്കര ഫ്രീ ആയിട്ടിരുന്ന് ഓടിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ലോങ് ഒക്കെ പോകുന്ന സമയത്താണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനൊരു ആവശ്യമുള്ളതാണ് ഞാൻ ഈ ഒരു റേഞ്ചിലിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഈ ഹൈവേ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ അത്യാവശ്യം നല്ല ഹെവി രീതിക്ക് പണിതിട്ടിരിക്കുന്നതാണ്. പിന്നെ ഇനിയും തൊട്ട് നമ്മുടെ ഈ ഒരു ബാംഗ്ലൂർ മൈസൂർ ഈ ഒരു ഹൈവേയിലേക്ക് സ്കൂട്ടർ അതുപോലെ തന്നെ ഓട്ടോറിക്ഷ പോലത്തെ വാഹനങ്ങളൊന്നും ഇനിയും കയറ്റി വിടില്ല എന്നുള്ളൊരു വാർത്ത കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെയും കൂടെ വന്നു കഴിയുമ്പോഴത്തേന് കുറച്ചുകൂടെ നല്ല ഹെവി റേഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നല്ല രസമായിട്ട് പോകാൻ പറ്റും. പിന്നെ ഓൾമോസ്റ്റ് നമുക്കറിയാം ഇത് 80-90 റേഞ്ചിലാണ് ഇതിൻ്റെ ലോക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വലിയ ടാസ്ക് ഒന്നുമില്ല, അടിച്ച് പറത്തി പോകാൻ പറ്റും. അപ്പോൾ ഏതായാലും ബാക്കി കാഴ്ചകളൊക്കെ ഇനി നമുക്ക് കണ്ടൊന്ന് പോവാം. അങ്ങനെ ബാംഗ്ലൂർ മൈസൂർ ഈ ഒരു ഹൈവേ കൂടെയുള്ള യാത്ര ഇങ്ങനെ അടിച്ച് പൊളിച്ച് നല്ല രസമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഹൈവേ കൂടെ പോകുമ്പോഴത്തേന് ഇതിൻ്റെ പല സ്ഥലങ്ങളും ഈ പറഞ്ഞ പോലെ ലൈറ്റ് ഒക്കെ ഇല്ലാതെ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇതുപോലെ ഇപ്പം കള്ളന്മാരൊക്കെ ശല്യം ഇങ്ങനെ കൂടി വരുന്നു എന്നുള്ളത് ഇങ്ങനെ കേൾക്കുന്നു ചെറുതായിട്ടൊക്കെ. അപ്പം ഒന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഈ ഫുൾ ലൈറ്റും ഒക്കെ ആയിട്ട് ഫുൾ സ്ട്രെങ്തിലേക്കൊക്കെ വായി കഴിയുമ്പോഴത്തേനുള്ള പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് കരുതുന്നു. അത്രയും വലിയ തിരക്കുമില്ല. നിങ്ങൾക്ക് കണ്ടാലറിയാം ഈ ഒരു റൂട്ടിൽ നമ്മളിപ്പോൾ ഞാൻ ഇത്രയും വന്ന സമയത്താണെന്ന് പറഞ്ഞാൽ പോലും അത്രയും വലിയ തിരക്കില്ലാത്ത രീതിയിലാണ് ഇവിടെ വരെയും വന്നത്. പിന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കവർ ചെയ്ത് വരുന്നുണ്ട്. നല്ല റോഡും ആയതുകൊണ്ട് നല്ല സ്പീഡ് നമുക്ക് വരാൻ പറ്റും. 90-100 കിലോമീറ്റർ സ്പീഡിലൊക്കെ സുഖമായിട്ട് നമുക്ക് വണ്ടി ഓടി വരാൻ പറ്റും. ഇനിയും നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് അടുത്ത ടോളുണ്ട്. ആ ടോളെന്ന് പറയുന്നത് നമുക്ക് ബാംഗ്ലൂർ സിറ്റിക്ക് അകത്തേക്ക് കയറുന്നതിന് മുന്നത്തെ ടോളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല, നമുക്ക് നൈസായിട്ട് ആ ടോളൊക്കെ കയറിപ്പോൾ. അപ്പോൾ ഇതാണ് ആ കാണുന്ന ഒരു ടോളെന്ന് പറയുന്നത്. നമ്മളിവിടെ എത്തി. ഇനി നമ്മൾ ഇവിടുന്ന് നമുക്ക് അകത്തേക്ക് കയറി നമുക്കിനി ബാംഗ്ലൂർ സിറ്റിക്കുള്ളിൽ കൂടെ ഈ നൈസായിട്ട് അങ്ങ് ഓടിച്ചു പോകാം. അപ്പം സിറ്റിക്കുള്ളിൽ കൂടെ പോകുമ്പോഴത്തേനും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ രാത്രി വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ഈസി ആയിട്ട് അങ്ങ് പോകാം. സമയം അങ്ങനെ ഏകദേശം ഒരു 1:30 മണിയായി സമയം. അപ്പോൾ ഇവിടുന്ന് ഇനിയും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി വന്നാൽ ഒരു 1 മണിക്കൂറിനുള്ളിൽ നമുക്ക് നമ്മുടെ സൈറ്റിലേക്ക് ചെല്ലാം. സൈറ്റിലേക്ക് കറക്റ്റ് ചെല്ലത്തില്ല, അതിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു സ്ഥലത്തേക്കായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും നമുക്കൊന്ന് വണ്ടി നിർത്തിയിട്ട് കിടന്നുറങ്ങിയിട്ടുള്ള പോകാനുള്ള ഒരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഒരു ടോളുണ്ട്. ഈ ഒരു ടോളും കൂടെ കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ടോളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേരെ അങ്ങ് വിട്ടടിച്ച് പോവാം. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ബാംഗ്ലൂർ പകൽ സമയത്താണെങ്കിൽ നമ്മളിപ്പോൾ എയർപോർട്ട് റൂട്ട് അല്ലെങ്കിൽ ആ ഏരിയകളെല്ലാം ഫുള്ള് നമുക്ക് ബ്ലോക്ക് ആയിരിക്കും. അങ്ങോട്ട് കയറി പോകാനുള്ള മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ പതുക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഓടി ചെല്ലുകയും ചെയ്യാം. വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് പോവുകയും ചെയ്യാം. ഉറങ്ങിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണം. ഇല്ല നാളത്തെ ദിവസം ഫുള്ള് ഈ പാറ എടുക്കാനുള്ളതായതുകൊണ്ട് അപ്പം വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കണം. ഉറക്കവും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഉറങ്ങിയിട്ട് പോയില്ലേ പണി കിട്ടും. ഇപ്പോൾ അടുത്ത എവിടെ ഉറങ്ങാൻ നിൽക്കുന്നത് അവിടെ എവിടെയെങ്കിലും കയറി നമ്മൾ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കാം. സിറ്റിക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല രസമാണ്. ഈ ഒരു സമയത്തൊക്കെ വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കയറി പോകാം നമ്മുടെ ഈ ഒരു സിറ്റി റേഞ്ചിലേക്ക്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് കുറേ ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ ആ എയർപോർട്ടിന് അടുത്തുള്ളതുമായിട്ടുള്ള ഗ്രാമങ്ങളിലൊക്കെയാണ് ഈ ഇതൊക്കെ വരുന്നത്. അപ്പം ഞാൻ ഏതായാലും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറിയിട്ട് നേരെ പ്രവീൺ ഇപ്പോൾ ഓടിക്കാൻ കയറിയിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം പ്രവീൺ ഓടിക്കട്ടെ, ഞാൻ കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നു. നേരെ സിറ്റിക്കുള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേന് കുറച്ച് ടാസ്ക് ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മാത്രം വേണേലൊന്ന് എണീറ്റ് നോക്കിയാൽ മതി, അല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഈസി ആയിട്ടങ്ങ് കൊണ്ടുപോകാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ സിഗ്ന നല്ല രസമുണ്ട്. കോ ഡ്രൈവറിൻ്റെ സീറ്റ് ഇരിക്കുമ്പോൾ കുറച്ച് കാലി പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ഡ്രൈവർ സീറ്റ് ഇരിക്കാൻ നല്ല രസമായിട്ടൊന്ന് ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കാലി ഓടുമ്പം സൂപ്പർ മൈലേജാണ്. 5-6 റേഞ്ചിലൊക്കെ കാലിയ മൈലേജ് കിട്ടുന്നുണ്ട്. അതും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കാലി ഓടിക്കുന്ന സമയത്താണെങ്കിലും നമുക്കിപ്പം മൈസൂരിൽ ഇപ്പോൾ ഒരു 100-120 കിലോമീറ്ററോളം നമ്മൾ കാലി ഓടിയാണ് വന്ന് ഈ ലോഡ് എടുക്കുന്നത്. അതുകൊണ്ട് വലിയ ടാസ്കൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഏറ്റത്തോടെ ബാംഗ്ലൂർ നമുക്ക് കാണാൻ സാധിക്കും. ട്രെയിനും കാര്യങ്ങളൊക്കെ അവിടെ കൂടെ പോകുന്നുണ്ട്. ആ ഒരു സൈഡിലേക്ക് നമ്മളിപ്പം ഈ ഹൈവേ ഇങ്ങനെ നേരെ പിടിച്ചങ്ങ് പോവാണ്. ഇവിടെ ചെന്നിട്ട് നമ്മൾ നേരെ ഇനിയും ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഹൈവേ ഉണ്ട്, അതിലേക്ക് കയറും. മെട്രോ
പണികളൊക്കെ നടക്കുന്നുണ്ട് പലയിടത്തായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ടാസ്കൊക്കെ പകൽ വരുന്ന സമയത്ത് പ്രശ്നമുണ്ടാവും. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോകും. അതിൻ്റെ കൂടാതെ ഇപ്പം മൈസൂരൊക്കെ നല്ല മഴയായിരുന്നു. ബാംഗ്ലൂരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചാരി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സിറ്റിക്കുള്ളിലേക്ക് കയറി ഇവിടെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയും നമ്മുടെ പ്ലാൻ എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ കിടക്കുന്ന ഈ റൂട്ട് പോകുമ്പോൾ കിടക്കുന്ന ഒരു പമ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ പമ്പിൻ്റെ അവിടെ ചെന്നിട്ട് റിലയൻസിൻ്റെ പമ്പാണ്. നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല രസമായിട്ട് അവിടെ കിടക്കാം. ആ റിലയൻസിൻ്റെ പമ്പിൽ ചെന്നിട്ട് അവിടെ എവിടെയെങ്കിലും നൈസായിട്ട് വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് അവിടെ കിടന്നുറങ്ങാമെന്ന് കരുതുന്നു. അവിടെ കിടന്നുറങ്ങിയിട്ട് ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി രാവിലെ നമുക്ക് കാണാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പം സമയം ഏകദേശം ഒരു 2 മണി 2:30 അടുക്കുന്നു, 2:30ഓളം എടുക്കുന്നു ഇപ്പോൾ സമയം. അപ്പം നമുക്കിനിയും അവിടെ എവിടെയെങ്കിലുമായിട്ട് വണ്ടിയൊക്കെ ഒന്ന് നിർത്തി ഒതുക്കിയിട്ട് കിടന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കണ്ടിനിയും രാവിലെ പോകാം. ഇപ്പം ചെറിയ തിരക്ക് ഇതിനകത്ത് കയറിയതിൻ്റെ ചെറിയ തിരക്ക് മാത്രം ഇപ്പോൾ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ ഒരു എയർപോർട്ട് റോഡിലേക്ക് നമ്മൾ കയറി എത്തിയിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മളിനി വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇനി ബാക്കി കാഴ്ചകളൊക്കെ ഇനിയും രാവിലെ കാണാം. അതുകൊണ്ട് നമ്മളിപ്പോൾ വന്ന വഴിക്ക് അതുപോലെ ഒരു വണ്ടി അവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഒരു വണ്ടി പൊക്കിയെടുത്ത് മാറ്റുകയും ക്രെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രെയിൻ കൊണ്ട് അത്യാവശ്യം നല്ല ഹെവി ഇടിയായിരുന്നു. ആർക്കും വലിയ പരിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബ്ലോക്കുണ്ട്. മഴയത്ത് ഇത്ര സ്പീഡ് വിട്ട് വന്ന് ഡിവൈഡറിലൊക്കെ കയറുന്നതിൻ്റെ സീനാണ്. ഇപ്പോൾ അതിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും ഇനിയും കുറച്ചുകൂടെ ഉള്ളൂ. നമ്മളിനി അവിടെ ചെന്നിട്ട് കിടന്നുറങ്ങിയിട്ട് ഇനി ബാക്കി കാഴ്ചകളൊക്കെ ഇനി രാവിലെ കാണാം. അങ്ങനെ രാവിലെ ഞങ്ങൾ റിലയൻസിൻ്റെ പമ്പിൽ ഇവിടെ എത്തി. ഇതാണ് നമ്മുടെ റിലയൻസിൻ്റെ പമ്പ് എന്ന് പറയുന്നത്, ജിയോയുടെ പമ്പ്. നമ്മൾ സ്ഥിരമായിട്ട് മിക്കവാറും ജിയോ അല്ല റിലയൻസിൻ്റെ പമ്പിലൊക്കെയാണ് നിൽക്കാറ്. ഇന്നലെ നമ്മൾ ഇൻട്രോ വീഡിയോ എടുക്കാൻ മൈസൂർ വെച്ച് നമ്മുടെ മൈക്ക് എടുത്തതാണ്. ഒന്ന് മൈക്ക് എടുത്തിട്ട് ഞാൻ സാധാരണ മൈക്ക് എടുത്തിട്ട് ഇവിടെ വെക്കാൻ നേരം ജസ്റ്റ് ഇവിടെ അങ്ങ് വെച്ചു, എന്നിട്ട് തിരിച്ച് കയറി മറന്നു. എന്നിട്ട് ബാംഗ്ലൂർ എടുത്ത് കിടക്കാൻ നേരമാണ് മൈക്കിൻ്റെ ആരും ഓർത്തത്. പോയി എന്ന് പറഞ്ഞാൽ ഞങ്ങളോടിരിക്കുന്നത്. രാവിലെ എണീറ്റപ്പോഴത്തേനും അത് പോയിട്ടില്ല, നനഞ്ഞ് കുതിർന്ന് വെള്ളമൊക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇത്രയും സ്പീഡ് ഒരു 19 കിലോമീറ്റർ സ്പീഡിലാവുന്നത്, എന്നിട്ട് പോലും ഈ സാധനം അനങ്ങാതെ ഇവിടെ ഇരുന്നു. ഏതായാലും നന്നായി സാധനം കിട്ടി. ഇവിടെ നിന്ന് തൊട്ടടുത്താണ് നമ്മൾ ലോഡ് കയറ്റേണ്ട സ്ഥലം. അപ്പോൾ ഏതായാലും നമുക്കിനി ഇവിടുന്ന് പോയിട്ട് റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഇനിയും കല്ലെടുക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് കാണാം. നമ്മളീ പൊക്കോണ്ടിരിക്കുന്നത് ഈ പാറക്കല്ലുകൾ കീറി അതുപോലെ പീസാക്കി എടുക്കുന്നത്, നിലത്തൊക്കെ പാകുന്ന കല്ലുകളുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ കല്ല് എടുക്കാൻ വേണ്ടിയാണ് ശരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഏരിയ ഫുൾ ഇഷ്ടംപോലെ ഇങ്ങനത്തെ കമ്പനികളുണ്ട്, ഇങ്ങനെ വണ്ടികളൊക്കെ കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ പറഞ്ഞ 2-3 കമ്പനിയിൽ നിന്നാണ് നമുക്കിത് എടുക്കേണ്ടത്. സിഗ്ന ശരിക്കും പറഞ്ഞാൽ നല്ല പവറുണ്ട്. എനിക്ക് ഞങ്ങൾ അവിടെ നിങ്ങളുടെ വയനാട് തടി കയറി വന്ന സമയത്ത് തന്നെ അല്ല പറയണേ, നമ്മൾ അത്രയും വിചാരിച്ചിരുന്നത് കയറുമെന്ന്. അത് നല്ല പവർ വ്യത്യാസം തോന്നി. ചില വണ്ടിക്ക് പവർ ഇല്ല എന്നല്ല, നമ്മുടെ ഒരു പ്രതീക്ഷയ്ക്ക് മുകളിൽ. അതെ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറം ആണ് വണ്ടി കയറി പ്രവർത്തിച്ചത്. അല്ലാതെ വണ്ടിക്ക് പവർ ഇല്ല എന്നുള്ള സ്കീമല്ല, വണ്ടി നല്ല ഹെവി പവറാണ്. പക്ഷെ ഇപ്പോൾ സിമ്പിളായിട്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സെക്കൻഡ് കയറുമെന്ന് വിചാരിച്ച കയറ്റങ്ങളൊക്കെ ഇത് തേർഡ് കയറി അങ്ങനത്തെ വരുന്നത്. പിന്നെ ആകെ നമുക്കൊരു ഇത് തോന്നുന്നു പറഞ്ഞാൽ മൂവിങ് കമ്പാരിറ്റീവ്ലി കുറവ്. ഇപ്പം 6 സ്പീഡ് ഗിയർ ബോക്സിൻ്റെ ഒരു ടാസ്ക് കൂടെ ഉള്ളതുകൊണ്ട് നമ്മളിപ്പം മൂവിങ്ങിൻ്റെ കാര്യം വരുമ്പോഴത്തേന് അത് ഒരു പൊടിക്ക് കുറവുണ്ട്, അതേ ഉള്ളൂ. പക്ഷേ ബാക്കി നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേന് വണ്ടി നല്ല ജില്ലയായിട്ട് കയറി പോകുന്നുണ്ട്. കണ്ടോ, കർണാടക കണ്ടോ, മൊത്തം ലേഡീസ് ബസ് നിറച്ചു. ലേഡീസിന് ഫ്രീ. അതുകൊണ്ടല്ല, നീ ലേഡീസിനെ മാത്രം നോക്കിയിട്ടായിരുന്നു, പുരുഷന്മാരും ഉണ്ടായിരുന്നു. കുറച്ചേ നല്ല ബുദ്ധിയോടെ ചിന്തിക്കടാ, കുറച്ചേ ഉള്ളൂ. എന്ത് ചെയ്യാൻ അവനെ കൊണ്ട്. ഏത് പുള്ളി പറഞ്ഞ കാര്യമോ? നീ മറ്റേ ഷെഡ് ഇരുന്നപ്പോൾ അവരൊക്കെ പറയുന്നത് കേട്ടില്ലായിരുന്നോ? ഗുണ്ടൽപേട്ട ഉള്ളവരും എന്നാണോ അവിടെ മറ്റേ ഗൂഡല്ലൂര് ആ ഭാഗത്തുള്ളവരും ഒക്കെ കർണാടക ബസ്സിന് കയറി ജസ്റ്റ് ആധാർ കാർഡ് കാണിക്കുക, മൈസൂര് വന്ന് പച്ചക്കറി വായിച്ചിട്ട് പോവാ, നല്ല വില കുറച്ച് ബസ്സിന്. ഇത് തന്നെ അതാ ഈ ബസ്സിലൊക്കെ നല്ല തിരക്ക് സ്ത്രീകളുടെ. എല്ലാവർക്കും ഫ്രീ ആയോണ്ടല്ലോ. പാറമട കേട്ടതുകൊണ്ടോ, നമ്മള് മറ്റേ കീറുന്ന കല്ലിന്റെ പാറമടകളായി റേഞ്ച് എല്ലാം കിടക്കുന്നത്. ഇത് വലിയ കമ്പനിയാണ്. പറയാ നീ വേറെ കാര്യം ശ്രദ്ധിച്ചു, ഇവിടുത്തെ മതിലൊക്കെ കണ്ടോ,
മറ്റേ കല്ല് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് എല്ലാം വെട്ടി കീറി അങ്ങ് വെച്ചേക്കുക. അതെ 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 അതെ. ഇവിടെ നിങ്ങളുടെ ഇട പോട്ടെ, മാപ്പ് നോക്കി സ്ട്രേറ്റ്. നമുക്ക് അതിലേ കയറി വരാമായിരുന്നു. ഇപ്പൊ ടോൾ എടുത്ത് വരാനൊക്കെ തോന്നുന്നു. ഇപ്പൊ തോളില്ലാണ്ട് വന്നല്ലേ? തോളില്ലാതെ ഇവിടെ കഴിക്കാൻ കട ഉണ്ടായിരുന്നല്ലോ. 2 കിലോമീറ്റർ കടയുണ്ട്. 2 കിലോമീറ്റർ കടയുണ്ട്. കുഴപ്പമില്ല. ഒരു വണ്ടി മേടിച്ചോണ്ടാണല്ലോ കഴിക്കാൻ പറ്റാറ്. ഈ റോഡിൽ നിന്ന് ആളുകൾ മാറാത്ത വലിയ ടാസ്ക്. അത് ഇവിടെയും ചില സ്ഥലത്തുണ്ട്, തമിഴ്നാടും ഉണ്ട് ഇതുപോലെ. ചില ഇതൊന്നും ഇവിടുത്തെ ആളുകൾ മാറത്തില്ല റോഡിൽ നിന്ന്. നമ്മൾ അടുത്ത് ചെന്നിട്ട് ചിലപ്പം ദേഹത്തൊക്കെ എറിച്ചോണ്ടായിരിക്കും ചിലപ്പോൾ പോകേണ്ടത്. ഇതുണ്ടോ, ഇതിനകത്ത് ഒരു പെപ്പർ സ്പ്രേ മേടിച്ച് വെച്ചിട്ടുണ്ട് പ്രവീൺ. ഇത് പ്രവീൺ മേടിച്ചതല്ല, ഇത് വണ്ടിക്കകത്തിരുന്ന പ്രവീൺ പോകുന്ന എല്ലാ വണ്ടിയുടെ ഈ സൈഡിൽ പ്രവീണിന്റെ കൈ സൈഡിൽ ഒരു പെപ്പർ സ്പ്രേ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു കഥയുണ്ട് എന്താന്നുള്ളത്. ഞാനത് വരുമ്പോൾ ഞാൻ പറയാം എന്താന്നുള്ളത്. ഇതിലും രസമാണ്. പ്രവീൺ പെപ്പർ സ്പ്രേക്ക് അഡിക്റ്റ് ആയി പോയതിന്റെ ഒരു കഥ പറയാം. അതുകൊണ്ടോ ആ സൈഡിലേക്കുണ്ടോ കയറ്റുന്നുണ്ടോ, കല്ല് കയറ്റുന്നുണ്ടോ? അതായത് വലിയ കല്ല് മറ്റേ കീറാനുള്ള കല്ലുകൾ കൊണ്ടുവന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതാണ് നമ്മളെ കാണുന്നത്. ട്രെയിനിൽ ഇറക്കുക, നമ്മുടെ കണ്ടെയ്നറൊക്കെ ഇറക്കുന്ന പോലത്തെ. ഇത് ശരിയാ, കഴിക്കാനൊന്നുമില്ല കേട്ടോ, അതാ വലിയ ടാസ്ക്. സാർ ഇത്രയും ഫാക്ടറി ഇത്രയും ആളുകളൊക്കെ ഉള്ളപ്പോഴേ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതിന്റെ സ്കീമൊക്കെ കാണേണ്ടതാണ്. പിന്നെ നമ്മള് അകത്തേക്ക് കയറി. ഇതൊരു ചെറിയ ഗ്രാമമാണ്. ഇതിനകത്താണ് ഈ കല്ല് മുറിക്കുന്നതായിട്ട്. ഇതുകൊണ്ടെങ്കിൽ ആ സൈഡിലൊക്കെ വലിയ മലകളൊക്കെ കാണുന്നുണ്ട്. അതായത് ഈ ഫ്രണ്ടിലും ഇതേപോലെ തന്നെ ഇതുണ്ട്, 2 സൈഡിലും ഫുൾ ഇതുപോലെ ഇതാണ്. കല്ല് മുറിക്കുന്ന പരിപാടികൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയേ ഉള്ളൂ. എതിരെ ഒരു വണ്ടി വരുന്നുമുണ്ട്. എവിടെ കൊണ്ട് ഒതുക്കും എന്നുള്ള കാര്യമാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ പോയി കഴിയുമ്പോഴത്തേന് കാണാൻ സാധിക്കും ചെറിയ ചെറിയ ഇൻഡസ്ട്രികൾ ഇഷ്ടം പോലെയാണ് ഈ കല്ല് കീറി കൊടുക്കുന്ന ഇങ്ങനത്തെ കമ്പനികളുള്ളത്. ഇത് നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് ആണ് ഇത് കല്ല് കൊണ്ടുവരുന്നത്. ശരിക്കും നമ്മൾ പണ്ട് ഇതുപോലെ ട്രിച്ച് റേഞ്ച് ഇതൊക്കെ ഇതുപോലത്തെ വലിയ കല്ലുകൾ എടുക്കുന്ന ക്വാറി പോയി കല്ലെടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അതുപോലത്തെ വലിയ ക്വാറികളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ചെയ്യുന്നതാണ്. ഇവിടെ അടുത്തൊന്നും ഞാൻ പാറമടകളൊന്നും കണ്ടില്ല. പുറശത്തായിട്ട് വലിയ പാറമലകളൊക്കെ കണ്ടു, അതേ ഉള്ളൂ. അവിടുന്ന് അങ്ങനെ പൊട്ടിക്കുന്ന സ്ഥലങ്ങളൊന്നും അല്ല. അപ്പം ഇത് എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലായിട്ട് ഇവിടുന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നതാണ്. അങ്ങനൊരു ഏരിയയാണ് ഇത് മൊത്തം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ വലിയ മെഷീൻസ് എല്ലാം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ഇതുകൊണ്ടോ ആ കല്ലുകളൊക്കെ ഇങ്ങനെ തൂക്കി കൊണ്ടുവന്നിട്ട് അത് ഇതുപോലത്തെ വലിയ ട്രെയിലറിലും വലിയ വണ്ടികളിലും കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പിന്നീട് അതിനെ ഇതുപോലെ മുറിച്ച് കീറി ഓരോ ഷേപ്പിലുള്ള ഓരോ സ്ക്വയർ ഫീറ്റിലുള്ള കല്ലാക്കി മാറ്റി മാറ്റി എടുക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞൊരു 50 ഫാക്ടറികളുണ്ട് ഇതേ രീതിക്ക് ചെയ്യുന്ന, ഉള്ളിലായിട്ടും പുറത്തായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന. ഇവിടുന്ന് ഈ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലേക്ക് കേരളത്തിലേക്കും അതുപോലെ തന്നെ പല സ്റ്റേറ്റിലേക്കും കല്ലുകൾ ഇഷ്ടം പോലെ കയറി പോകുന്നുണ്ട്. മാർബിള്, ഈ കല്ല്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ആ ഒരു ഫാക്ടറി എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇവിടെ നിന്നാണ് കല്ല് കയറ്റേണ്ടത്. നമ്മൾ ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാം. റിവേഴ്സ് കൂടെ ഫ്രണ്ട് വേണോ? ഓ ഇന്ത കല്ലാണ് നമുക്ക് കയറ്റണ്ടേ. ഓ അങ്ങനെ പോയിട്ട് വീശിയെടുത്ത് അങ്ങനെ കയറണം. ആ ലോറിയിലേക്ക് വിളി. ഏറ്റവും പുറകുവശത്തായിട്ടാണ് കല്ലുകളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി ആ ബാക്ക് അങ്ങോട്ട് ചേർത്തിടാം. അപ്പം ലോഡ് കയറ്റി തീരുന്നതനുസരിച്ച് വണ്ടി മാറ്റി ഇട്ട് കൊടുക്കേണ്ടി വരും. കുറേ പല സ്ഥലങ്ങളായിട്ടാണ് ഇവിടെ കല്ലടുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലായിട്ട് അത് കല്ലെടുത്തെടുത്ത് പോകണം. അപ്പം ഇപ്പോൾ ഏറ്റവും പുറകിൽ കുറേ അടുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെല്ലാം നമ്മുടെ ഈ വാഹനത്തിലേക്ക്, നമ്മുടെ ലോറിയിലേക്ക് കയറ്റാനുള്ള ലോഡും കാര്യങ്ങളൊക്കെയാണ്. ഇത് എത്ര നേരം കൊണ്ട് കയറ്റി തീരും കാര്യങ്ങളൊക്കെ അറിയത്തില്ല. എന്താണെങ്കിലും നമുക്ക് ഒന്ന് നോക്കാം. ആ പുറകിൽ വെച്ചിരിക്കുന്നതാണ് നമുക്ക് ഇവിടെ കയറ്റാനുള്ള കല്ലുകൾ ഏറ്റവും പുറകിലായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ വെച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇന്നലത്തെ ഈ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ കല്ലിൻ മുറിക്കുന്ന ഈ ലോൺ എടുക്കുന്ന സ്ഥലത്ത് എത്തിയത്. അപ്പം നാളെ നമുക്ക് ഇവിടുന്ന് കല്ല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കല്ല് മുറിക്കുന്നതുമായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. പിള്ളേരോടെ പടവിടെ പണിയാണ്. അടുത്ത ദിവസം വീണ്ടും കാണുന്നതായിരിക്കും. നിങ്ങൾ വിഷ്ണു സൈനിങ് ഫ്രം ഓട്ടോസ്വ്ലോഗ്.